സിസിടിവി ഹോട്ട് ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പവർഗാർഡ് സോളാർ സിസ്റ്റം കുനമുചി. നമസ്കാരം, ഹോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നീതി. ഗവർണർ പദവി ഒഴിഞ്ഞ് തമിഴ്നാട്ടിലെ സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങുന്ന താൻ ഇനി കൃഷിയിലേക്ക് തിരിയുമെന്ന് ഗവർണർ ജസ്റ്റിസ് പി സദാശിവം. അതേസമയം നിയുക്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വെള്ളിയാഴ്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. പാലാ ഉപതിരഞ്ഞെടുപ്പ് രണ്ടില ചിഹ്നം അനുവദിച്ചു കിട്ടിയില്ലെങ്കിൽ വിഷയം കോടതിയിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിൽ മാണി വിഭാഗം. പാർട്ടി ഭരണഘടനയും രേഖകളും പരിശോധിച്ചാൽ ചിഹ്നം ജോസ് ടോമിന് തന്നെയാണ് ലഭിക്കേണ്ടതെന്ന നിയമോപദേശം കിട്ടിയതോടെയാണ് നിലപാട് കടുപ്പിക്കാൻ മാണി വിഭാഗം ഒരുങ്ങിയത്. BJP മുസ്ലിങ്ങളുടെ നിത്യശത്രുവല്ലെന്നും നല്ല ഭരണം കൊണ്ടുവരികയാണെങ്കിൽ സ്വാഗതം ചെയ്യുമെന്നും സമസ്ത ഉന്നതാധികാര സമിതി അംഗം ഉമ്മർ ഫൈസി മുക്കം. ആരിഫ് മുഹമ്മദിനെ കേരള ഗവർണറായി നിയമിക്കുന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണെന്നും ഉമ്മർ ഫൈസി. ജമ്മുകശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ 370-ാം അനുച്ഛേദം എക്കാലത്തും നിലനിൽക്കേണ്ടതാണെന്ന അഭിപ്രായമില്ലെന്ന് കോൺഗ്രസ് നേതാവും MPയുമായ ശശി തരൂർ. മറ്റു മതസ്ഥരുടെ ആരാധനയ്ക്ക് മുടക്കം വരാത്ത വിധത്തിൽ അയോധ്യയിൽ രാമക്ഷേത്രം ആഘാവുന്നതാണെന്നും തരൂർ. INX മീഡിയ എൻഫോഴ്സ് കേസിൽ ചിദംബരത്തിന് തിരിച്ചടി. ചിദംബരത്തിന് ജാമ്യം അനുവദിച്ചാൽ കേസിനെ ബാധിക്കുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഹർജി തള്ളിയത്. ഓണം അടുത്തതോടെ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നു. മഴക്കെടുതിയിൽ സംസ്ഥാനത്തുണ്ടായ കൃഷിനാശവും ജലക്ഷാമം കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള ഉൽപാദനം കുറഞ്ഞതും പച്ചക്കറികളുടെ തീവില കുത്തനെ കൂട്ടി. വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്ന രീതിക്കെതിരെ രാജസ്ഥാൻ മനുഷ്യാവകാശ കമ്മീഷൻ തലവൻ മഹേഷ് ചന്ദ്രശർമ്മ. വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന സ്ത്രീകൾ ഗാർഹിക പീഡനത്തിനിരയാവുന്നതും അത്തരം കേസുകളിൽ സ്ത്രീകൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നതും ചൂണ്ടിക്കാട്ടിയായിരുന്നു മഹേഷ് ചന്ദ്രശർമ്മയുടെ പരാമർശം. ADGP R ശ്രീലേഖയെ ഗതാഗത കമ്മീഷണറായി നിയമിച്ചു. സുദേഷ് കുമാർ IPSനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റിയാണ് ശ്രീലേഖയെ നിയമിച്ചിരിക്കുന്നത്. കാലാവർഷം ചതിച്ചു. തമിഴ്നാട്ടിൽ ഇത്തവണ പ്രതീക്ഷിച്ച പൂവ് ലഭിച്ചില്ല. കൃഷി ചെയ്യാൻ വേണ്ടത്ര മഴ ലഭിക്കാത്തതിനാലാണ് ഇക്കുറി വിളവ് കുറഞ്ഞത്. ചിറളയം HCCC UP സ്കൂൾ വിദ്യാർത്ഥികളുടെ സ്നേഹ സന്ദർശനം. പ്രളയബാധിതരായ ആളുകൾക്ക് പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും അടങ്ങിയ ഓണക്കിറ്റും സന്ദർശനത്തിൽ വിതരണം ചെയ്തു. ചാവക്കാട് മത്സ്യബന്ധന ബോട്ട് മരക്കുറ്റിയിലിടിച്ച് തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കടപ്പുറം പണ്ടാരത്തിൽ താജുദ്ദീൻ, പൊള്ളക്കൈ റഫീഖ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള മിഹറാജ് എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ദേശമംഗലം പഞ്ചായത്തിൽ മോഷ്ടാക്കൾ വിലസുന്നു. പള്ളം കപ്ലിങ്ങാട് ഭഗവതി ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് 3000 രൂപയോളം കവർന്നതായി ക്ഷേത്രം ജീവനക്കാർ. പഴഞ്ഞിയിൽ കനത്ത മഴയെ തുടർന്ന് നിർമ്മാണത്തിലിരുന്ന ഇരുനില കെട്ടിടം തകർന്നു വീണു. വാർപ്പ് കഴിഞ്ഞ് തട്ടുപൊളിക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ശക്തമായ മഴയെ തുടർന്ന് ഭിത്തി നനഞ്ഞ് വീടൊരു വശത്തേക്ക് ചെരിഞ്ഞത്. വടക്കേക്കാട് 500 തെക്കേ ഭാഗത്തെ വെള്ളക്കെട്ട് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. വീടുകൾക്ക് ചുറ്റും കെട്ടിനിൽക്കുന്ന വെള്ളം കാനയിലൂടെ ഒഴുകിപ്പോകാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. ഇന്ന് അധ്യാപക ദിനം. ദേശീയ അംഗീകാരത്തിന്റെ നിറവിൽ കേച്ചേരി തലക്കോട്ടുകര സ്വദേശിനി സിമി ടീച്ചർ. CBSE വിഭാഗത്തിൽ 2018 മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരമാണ് ടീച്ചറെ തേടിയെത്തിയിരിക്കുന്നത്. തൃശൂർ ദേവമാതാ വിദ്യാലയത്തിലെ അധ്യാപികയാണ് ടീച്ചർ സിമി ജോമോൻ. US ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ ലോക രണ്ടാം നമ്പർ താരമായ സ്പെയിനിന്റെ റാഫേൽ നദാൽ സെമിയിൽ. ക്വാർട്ടറിൽ 3 സെറ്റ് നീണ്ട പോരാട്ടത്തിൽ അർജന്റീന താരം ഡീഗോ ഷാട്സ്മാനെ കീഴടക്കിയാണ് നദാൽ സെമിയിൽ ഇടം പിടിച്ചത്. ഓണം റിലീസിനായി ഒരുങ്ങി സിനിമാ ലോകം. മലയാളിയെ വിരുന്നൂട്ടൻ, ഇട്ടിമാണി, മെയ്ഡ് ഇൻ ചൈന, ബ്രദേഴ്സിലെ ഫൈനൽ തുടങ്ങിയ ചിത്രങ്ങളാണ് നാളെ തിയേറ്ററുകളിൽ എത്തുക. CCTV ഹോട്ട് ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിച്ചത് പവർഗാർഡ് സോളാർ സിസ്റ്റം കുനമുചി. ഇതോടെ CCTV ഹോട്ട് ന്യൂസ് പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും തത്സമയം CCTV ചാനൽ ആസ്വദിക്കാനുമായി ഞങ്ങളുടെ വെബ്സൈറ്റ് CCTV online.tv സന്ദർശിക്കുക. നമസ്കാരം.